ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 6ാമത്തെ ദിവസം 6ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ധ്യാനയോഗം. ഇന്നത്തെ അധ്യായം 6ാമത്തെ അധ്യായം ധ്യാനയോഗം. അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഇന്നത്തെ 6ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനു മുന്നേ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊന്ന് നമുക്ക് പറഞ്ഞിട്ട് 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം അല്ലെ. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പറഞ്ഞത്? ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം ഉണ്ടോ? എന്റെ ആണോ നമ്മുടെയാണോ? ഭക്തിയുത സേവനമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. നല്ലതെന്ന് പറഞ്ഞല്ലേ. ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മളൊരു കഥ കണ്ടു അല്ലെ. ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, നമ്മൾ അറിയാതെ ചെയ്ത് വരില്ല. അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കർമ്മത്തിന് ഫലം അനുഭവിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ കർമ്മം തെറ്റ നമ്മൾ അറിയാണ്ട് ചെയ്തതായാൽ പോലും നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുള്ളത് നമുക്ക് കണ്ടു. പിന്നെ നമ്മൾ ഇന്നലെ 5ാമത്തെ അധ്യായത്തിൽ വേറെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ഒരു സന്യാസി ഫലങ്ങൾ ആഗ്രഹിക്കുക വെറുതെ ചെയ്യാത്ത വ്യക്തിയാണ് സന്യാസി. നമുക്ക് മനസ്സിലായി. മഹാത്മാവ് എങ്ങനെയാണ് എല്ലാവരെയും കാണുന്നത് അല്ലെ, പണ്ഡിതന്മാരെ എങ്ങനെയാണ് മറ്റുള്ളവരെ കാണുന്നത് നമ്മൾ മനസ്സിലാക്കി. എങ്ങനെയാ കാണുന്നത്? എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ടാണ് അവർ ശ്രമിക്കുന്നതെന്ന് മനസ്സിലായി. എല്ലാവരെയും ചണ്ടാലനെയും ബ്രാഹ്മണനെയും പിന്നെന്താണ് നായിയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയൊക്കെ ഒരേപോലെ കാണാനായിട്ട് അവർക്ക് സാധിക്കും. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ സാധിക്കുന്നത്? ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് അതിന്റെ മനസ്സ് ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അവർക്ക് എന്തറിയാൻ സാധിക്കും? എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. മാത്രമല്ല നമ്മളെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഒരു മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത്. അവര് മൃഗമായിട്ടിരിക്കുന്നത് ആർക്കറിയാം? ഈ പണ്ഡിതനറിയാം. അതുകൊണ്ട് അദ്ദേഹം എന്താണ് എല്ലാവരെയും ഒരേപോലെ തന്നെ കാണും. കാരണം ഇപ്പൊ നമുക്ക് ഈ ഒരു മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത് നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണെന്നും അവർ മൃഗശരീരത്തിൽ ഇരിക്കുന്നത് അവര് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണെന്ന് അറിയാം അല്ലെ. അത് കാരണം കൊണ്ട് എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? പണ്ഡിതന് സാധിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുസരിച്ചാണ് ഈ ശരീരം നമുക്ക് കിട്ടുന്നത്. പിന്നെന്താ പറഞ്ഞത് നമ്മള്?
പിന്നെ ഭഗവാന്റെ തത്വത്തിൽ മനസ്സിലാക്കുന്നതിനെ കുറിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടുന്നത് ഏതൊക്കെ രീതിയിലൂടെയാണ്? ഏതാണ്? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ അല്ലെ? ഭഗവാൻ തരത്തിൽ നമുക്ക് പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. പിന്നെ ലാസ്റ്റ് 29ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത് പറഞ്ഞു. എങ്ങനെയാണ്? ഭോക്താരാം യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഭഗവാനാണ്. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. പരമാസ്വാദകനാണ് ഭഗവാൻ, പരമാധികാരിയാണ് ഭഗവാൻ അല്ലെ? എല്ലാവരെയും എല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാവരുടെയും അധികാരി ആരാണ്? ഭഗവാനാണ്. അഭ്യുദകാംക്ഷിയാണ് ഭഗവാൻ എന്ന് അങ്ങനെയായിരിക്കണം ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു. ഇനി 6ാമത്തെ അധ്യായത്തില് അഷ്ടാംഗയോഗം, ധ്യാനയോഗം എന്ന് പറയാം നമുക്ക്. അതായത് ഇതിൽ പറയുന്നുണ്ട് ഭഗവാൻ തന്നെ ഈ കലിയുഗത്തില് നമുക്കിത് യോജിക്കുന്നതല്ല, നമുക്ക് പ്രയാസമേറിയ ഒരു പ്രക്രിയയാണ് ഇത് അഷ്ടാംഗയോഗ പ്രക്രിയ. എന്നിരുന്നാലും ഈ അധ്യായത്തിൽ പറയുന്നത് അഷ്ടാംഗയോഗയെ കുറിച്ചാണ്. ഈ 6ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഇത് അധ്യായത്തിൽ കുറച്ചധികം കാര്യങ്ങളുണ്ട്. നാമജപത്തെ കൂടി പറയുന്നുണ്ട്. നോക്കാം നമുക്ക്. എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് കിട്ടുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. അധ്യായം 6 ധ്യാനയോഗം അല്ലെങ്കിൽ അഷ്ടാംഗയോഗ. അഷ്ടാംഗയോഗയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് മാത്രം. അപ്പൊ നോക്കാം. ഭഗവത്ഗീത ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നതാണ്. ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളാണ് ആര് പൊറുക്കുന്നത്? ഭഗവാൻ പൊറുക്കുന്നതെന്നാ പറയുന്നത്. അപ്പൊ അത്രയും വിശേഷമാണ് എന്ത്? ഭഗവത്ഗീത വായിക്കുക എന്നുള്ളത്. അത്ര ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ് ഭഗവത്ഗീത നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നത്. പാരായണം ചെയ്യാന്ന് വെച്ചാൽ വായിക്കാൻ സാധിക്കുന്നത് അത്രയും വിശേഷമായിട്ടുള്ളതാണ്. അത് ഹരിഭക്തി വിലാസത്തില് പറയുന്നതാണ്. ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അയാളാണ് യഥാർത്ഥ യോഗി, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? സന്യാസിയല്ല എന്ന് പറയുന്നത്. അങ്ങനെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ല. കർമ്മം ചെയ്യുന്നു, പക്ഷെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ അത് എൻ്റെ ഒരു ധാർമ്മികമായ ഒരു കടമയാണ്, ഉത്തരവാദിത്തമാണല്ലോ, ഒരു ബാധ്യതയാണെന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് സന്യാസിയായിട്ട് പരിഗണിക്കാം. അയാള് ആണ് യഥാർത്ഥത്തിലുള്ള യോഗിയും അയാളായിരിക്കും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവൻ, അഗ്നിഹോത്രം എന്ന് വെച്ചാല് സന്യാസി ഇവര് ചെയ്യേണ്ടതായിട്ടുള്ള ദിനചര്യകൾ, ദിവസവും ചെയ്തു കൊണ്ടുപോകേണ്ട ചില കാര്യങ്ങൾ, അതൊക്കെ ഉപേക്ഷിച്ചവനോ അല്ലെങ്കിൽ കടമ നിർവഹിക്കാത്തവനെ നമുക്ക് ആരായിട്ട് പറയാൻ സാധിക്കില്ല? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇനി ഇവിടെ പറയുന്നത് യോഗയെ കുറിച്ചാണെന്ന് പറഞ്ഞില്ല. അപ്പൊ ഇവിടെ ഫസ്റ്റ് തന്നെ കുറച്ച് പിക്ചർ തന്നിട്ട് ചോദിക്കാണ്, ഇതിനെ യോഗ എന്ന് പറയാൻ സാധിക്കുമോ? ഇതാണോ യോഗ എന്നാണ് ചോദിക്കുന്നത്. ഇതിനെ യോഗ എന്ന് പറയാൻ പറ്റുമോ? ഈ കാണുന്ന പിക്ചറൊക്കെ യോഗ എന്നതിൽ ഉൾപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാനായിട്ട് സാധിക്കുമോ? അപ്പോ ഭഗവത്ഗീത വചനം അനുസരിച്ച് എന്താണ് യോഗ? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത വചനം അനുസരിച്ച് യോഗ എന്ന് പറഞ്ഞാല് ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. അപ്പൊ കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം, ഇതൊക്കെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏത് യോഗമാണ്? കർമ്മയോഗം. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയോഗമാണ്. യോഗാണ്. ഇപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, കർമ്മം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്താലും നമ്മള് ഒക്കെ ആശ്രയിച്ചിരിക്കുന്നതാണ് ഒന്നൊന്നിന്. പക്ഷെ ഭക്തിയോഗം എന്താണ്? നമ്മൾ നേരിട്ട് ഭഗവാനെ ചെയ്യുന്നതാണ് ഭക്തിയോഗം. നമുക്ക് പെട്ടെന്ന് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്തിലൂടെ? ഭക്തിയോഗത്തിലൂടെ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠം ഇപ്പൊ നമ്മൾ കർമ്മയോഗം ചെയ്യുമ്പോഴെന്താണ്? ഈ കർമ്മയോഗത്തില്
നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മളൊരു പ്രവൃത്തി ചെയ്യാണല്ലേ, ചിലപ്പോ അത് ശരിയായ രീതിയിലല്ലെങ്കിൽ നമുക്കത് ഫലം നമുക്ക് ശരിയായ രീതിയിൽ ആവണമെന്നില്ല. ചിലപ്പോ നമ്മൾ കർമ്മം ചെയ്യുന്ന പ്രവൃത്തികൾ ഒക്കെ വേറെ ഒന്നിനെ ആശ്രയിക്കുന്നുണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ. പിന്നെ ജ്ഞാനങ്ങളാണെങ്കിൽ, ജ്ഞാനം ചെയ്യണമെങ്കിൽ, ജ്ഞാനയോഗിയാണെങ്കിൽ എന്താണ്, നമുക്ക് അത്യാവശ്യം ബുദ്ധി വേണം അല്ലെ, അറിവ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ബുദ്ധി വേണം. അഷ്ടാംഗ യോഗിയാണെങ്കിൽ നമ്മൾ പറഞ്ഞെന്താണ്, അത് ഇപ്പൊ നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായുള്ള കാര്യങ്ങളാണെന്ന്. ഇതൊക്കെ ഒന്നൊന്നിനെ ആശ്രയിക്കുന്നുണ്ട്. പക്ഷെ ഭക്തിയോഗം എങ്ങനെയാണ്, നമുക്ക് നേരിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്, ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അഷ്ടാംഗയോഗയുടെ 8 പടവുകളാണ് പറയുന്നത്. ഏതൊക്കെയാണ് അഷ്ടാംഗയുടെ 8 പടവുകളാണ് അഷ്ടാംഗയുടെ യോഗയുടെ ഏതൊക്കെയാണ് പറയുന്നത്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. ഒന്നാമത്തത് യമ. ഫസ്റ്റ് പറഞ്ഞതാണ് അഷ്ടാംഗയുടെ യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അപ്പൊ ഫസ്റ്റത്തത് യമം. യമം എന്ന് പറഞ്ഞാല് നമ്മള് എന്താണ്, നമ്മള് യമം തിരിച്ച് നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചില കാര്യങ്ങള് നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ നമ്മൾ എന്താണ് അനുസരിക്കേണ്ടതായിട്ട് വരുന്ന കാര്യങ്ങൾ. നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പൊ ഹിംസ ചെയ്യാനായിട്ട് പാടില്ല, അഹിംസ, ഇതൊക്കെ നമ്മൾ ചിലത് നമുക്ക് ഇതാണ് ചെയ്യാൻ പാടില്ല. നമ്മൾ ശാസ്ത്രങ്ങളിൽ ഇതിന് വിരുദ്ധമായിട്ട് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. അതാണ് ഇതിൽ വരുന്നത് യമം എന്ന് പറയുന്നത്. അപ്പൊ യമം ഫസ്റ്റത്ത് യമ. രണ്ടാമത്തത് നിയമം. നിയമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ചെയ്ത് ശീലിക്കേണ്ട കാര്യങ്ങളാണ് ഇതിൽ വരുന്നത് നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ നമ്മള് ഉപേക്ഷിക്കേണ്ട കാര്യങ്ങള് യമം. രണ്ടാമത്തെ നമ്മള് ശീലിക്കേണ്ട കാര്യങ്ങള് നിയമം. രണ്ടാമത്തത് നമ്മൾ ചെയ്ത് ശീലിക്കേണ്ട കാര്യങ്ങൾ നിയമം. മൂന്നാമത്തത് ആസന. ആസന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ സീറ്റ്, നമ്മൾ ഇരിക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ടല്ലോ, പൊസിഷൻ, അതാണ് ആസന എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ 3 യമ, നിയമ, ആസന. പിന്നെ നാലാമത്തത് പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാല് നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയണത്, പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് യമ, നിയമ, ആസന, പ്രാണായാമ. യമ എന്ന് വെച്ചാല് നമ്മള് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത് യമം. നിയമം എന്ന് പറഞ്ഞാല് നമ്മള് ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള് നിയമം. പിന്നത്തത് ആസന. ആസന എന്ന് വെച്ചാല് നമ്മള് ഇരിക്കുന്ന ഒരു പൊസിഷൻ, അതാണ് ആസന. അടുത്തത് പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ ബ്രത്ത് കൺട്രോൾ ചെയ്യുക, ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനാണെന്ന് പറയുന്നത്, ബ്രത്ത് കൺട്രോളിനാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ യമ, നിയമ, ആസന, പ്രാണായാമം. ആദ്യത്തെ 4 യമ, നിയമ, ആസന, പ്രാണായാമം. യമം എന്ന് വെച്ചാല് ഉപേക്ഷിക്കേണ്ടത്, നിയമം എന്ന് വെച്ചാല് ശീലിക്കേണ്ടത്, ആസന എന്ന് വെച്ചാല് പൊസിഷൻ, നമ്മൾ മെഡിറ്റേഷൻ സീറ്റ് എന്ന് പറയാം. പ്രാണായാമം എന്ന് വെച്ചാല് ശ്വാസത്തെ നിയന്ത്രിക്കുന്നത്. ആദ്യത്തെ 4. അടുത്തത് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് പ്രത്യാഹാരം. പിന്നത്തത് ധാരണ. ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺസെൻട്രേറ്റ്, ശ്രദ്ധ. ധാരണ ഉണ്ടാവാന്ന് വെച്ചാൽ ശ്രദ്ധ ഉണ്ടാവുക. നമ്മളിപ്പോ ഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടം, നമ്മളൊരു രൂപം ഭഗവാനെ ധ്യാനിക്കാനായിട്ട് അതിന് മുന്നേ ഭഗവാനെ കുറിച്ച് നമുക്ക് എന്തുണ്ടാവണം, നമ്മൾ ആ ധ്യാനം. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ ധാരണ എന്ന് വെച്ചാൽ അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ, ശ്രദ്ധ, അതാണ് ധാരണ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ആ ഭഗവാന്റെ നമ്മൾ ധ്യാനിക്കാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു രൂപത്തിന്റെ മനസ്സിൽ ആ ധാരണ ഉണ്ടാകുക, ആ രൂപത്തെ കുറിച്ചൊരു ധാരണ ഉണ്ടാകുക, അതാണ് ധാരണ എന്ന് പറയുമ്പോൾ അതിൽ നമുക്കൊരു ശ്രദ്ധ, ശരിക്കും ശ്രദ്ധയുണ്ടാകുക, അതിൽ നമുക്ക് എന്താ പറയാ, ശ്രദ്ധ എന്ന് പറയാം, ഇതിനെ കോൺസെൻട്രേഷൻ എന്ന് പറയാം. ധാരണ എന്ന് പറയുമ്പോൾ ധ്യാനം എന്ന് പറയുമ്പോൾ എന്താണ്, ഇത്തിരിയും കൂടി ഡീപ്പായിട്ടുള്ള കോൺസെൻട്രേഷൻ. മറ്റേത് ധാരണയിൽ നമുക്ക് എന്താണ്, നമുക്ക് ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോ ഒരു മാറ്റമൊക്കെ ഇങ്ങനെ ഒരു ഡിസ്റ്റർബ് വരാം. പക്ഷെ ധ്യാനത്തിലാവുമ്പോൾ നമുക്ക് അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും നമ്മളെ ബാധിക്കില്ല. അതാണ് ധ്യാനം. ധ്യാനം എന്ന് പറയുന്നത്. ലാസ്റ്റ് ആണ് സമാധി. സമാധി എന്ന് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മള് ഫുള്ള് നമുക്ക് എന്താണ്, നമ്മള് ചുറ്റും നമുക്കിപ്പോ കണ്ണ് തുറന്നാലും കണ്ണടച്ചാലും ഭഗവാനെ മാത്രം കാണുന്ന ഒരു അവസ്ഥ.
നമുക്ക് ആരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ, സമാധി, അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കുന്ന അവസ്ഥ, അതാണ് എന്ത് സമാധി എന്ന് പറയുന്നത്. അപ്പൊ അഷ്ടാംഗയുടെ 8 പടവുകൾ പറയുന്നത് യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് 8 യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. മാതാജി ധ്യാന ഒന്ന് പറഞ്ഞു തരുമോ? മനസ്സിലായി. ധ്യാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീപ്പായിട്ടുള്ള കോൺസെൻട്രേഷൻ, അതായത് ഭയങ്കര ശ്രദ്ധ ഉണ്ടാവുക. ഭയങ്കര ശ്രദ്ധ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്താണ്, ചുറ്റുമുള്ളതൊന്നും നമുക്ക് സൗണ്ട് പോലും നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. നമ്മൾ ഫുള്ള് എങ്ങനെയായിരിക്കും ധ്യാനത്തിൽ ഇരിക്കുന്നത്. മനസ്സിലായോ? ഇനി നമ്മൾ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? നമ്മളെ മനസ്സിന്റെ നിയന്ത്രണത്തിന് വേണ്ടിയാണ് ഈ അഷ്ടാംഗ പദ്ധതിയുടെ ഉദ്ദേശം. എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് അഷ്ടാംഗ പദ്ധതിയുടെ ഉദ്ദേശം. അപ്പോ നമ്മളോട് ഇവിടെ പറയുന്നത്, മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം വരുന്നത്? ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേ ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കേണ്ടതാണ്, അധപതിക്കാനായിട്ട് പാടില്ല. ഭക്തനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആര് തന്നെയാണ്? ആത്മാവിന്റെ മനസ്സ് ബന്ധുവാണ്, ശത്രുവും അത് തന്നെ. അപ്പൊ മനസ്സിന്റെ സഹായത്തോടെ മനുഷ്യൻ എന്ത് ചെയ്യണം? സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. ആ ഭക്തനായ ആത്മാവിനെ സംബന്ധിച്ച് മനസ്സാണ് അതിന്റെ ബന്ധുവായിട്ടിരിക്കുന്നതും ശത്രുവായിട്ടിരിക്കുന്നതും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ് ബന്ധുവും ശത്രുവുമായിട്ടിരിക്കുന്നത്. അപ്പൊ മനസ്സ് നമ്മുടെ ഉറ്റ മിത്രവുമായിരിക്കും, അതേപോലെ തന്നെ ശത്രുവുമായിട്ടിരിക്കും മനസ്സ്. ആ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് മിത്രവും ശത്രുവുമായിട്ട് ഇരിക്കും നമ്മുടെ. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിലോ അത് നമ്മുടെ ശത്രുവായിട്ട് തീരും. അപ്പൊ മനസ്സിനെ ജയിച്ചാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും. മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിലോ അത് നമ്മുടെ ശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഹൃത്തായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് നമ്മുടെ നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ നമ്മൾ പണ്ട് പറയില്ല, നമുക്കൊരു കണ്ണാടിയുടെ ആവശ്യമില്ല നല്ലൊരു സുഹൃത്തുണ്ടെങ്കിലെന്ന്. അതേപോലെ തന്നെ നമുക്കൊരു നമ്മുടെ ഒരു ശത്രു ആണെങ്കിൽ ഒരു 10 മിനിറ്റ് പോലും നമ്മൾക്ക് ശത്രുവിന്റെ ഒപ്പം നമുക്ക് ഇരിക്കാൻ സാധിക്കില്ല. അപ്പൊ ജീവിതകാലം മുഴുവനും നമ്മളെ മനസ്സ് ശത്രുവായിട്ടുണ്ടെങ്കിൽ ആ ശത്രുവിന്റെ കൂടെ നമ്മൾ നടക്കേണ്ടി വരും അല്ലെ. മനസ്സ് നമ്മുടെ ശത്രു ആണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആ ശത്രുവിന്റെ ഒപ്പാണ് നമ്മൾ ജീവിതകാലം മുഴുവൻ നമ്മൾ കഴിയേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ മനസ്സിനെ എന്താക്കി മാറ്റണം? മിത്രമായിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കണം. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാൻ സാധിക്കും. മനസ്സിനെ കീഴടക്കിയവന് ശാന്തി നേടുന്നത് കൊണ്ട് തന്നെ പരമാത്മാവിനെ പ്രാപിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാല് അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാല് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരുപോലെ തന്നെയായിരിക്കും. അപ്പൊ മനസ്സിനെ കീഴടക്കിയ വ്യക്തിക്ക് ശാന്തി നേടുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എങ്ങനെയായിരിക്കും? ചൂട് വന്നാലും തണുപ്പ് വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും ആരെങ്കിലും മാനിച്ചാലും അപമാനിച്ചാലും എല്ലാം ഒരേപോലെ കാണാൻ ആർക്ക് സാധിക്കും? അങ്ങനെയുള്ള വ്യക്തികൾക്ക് സാധിക്കും. അവരെ സംബന്ധിച്ചെല്ലാം ഒരുപോലെയാണ്. കാരണം എല്ലാം ഭഗവാന് സമർപ്പിച്ച വ്യക്തികളാണ്. അവർക്ക് യാതൊന്നിനും ഒന്നുമില്ല, യാതൊന്നിനെ കുറിച്ചും ഒരു അഭിപ്രായം ഒന്നും അവർക്ക് ഉണ്ടാവില്ല. എല്ലാറ്റിനെയും സമഭാവനയോടെ കാണാനായിട്ട് അവർക്ക് സാധിക്കും.
ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസംയമിയായിട്ടുള്ള വ്യക്തി അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെയാണ്. അപ്പൊ നമ്മള് ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തരായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനവും നേടിയിട്ടുണ്ട്, സാക്ഷാത്കാരവും നേടി. സാക്ഷാത്കാരം ഏത് സാക്ഷാത്കാരാണ്? ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. അങ്ങനെ വ്യക്തിയെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആ വ്യക്തി അപ്പൊ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാരണം ആത്മസാക്ഷാത്കാരം നേടണമെന്ന് വെച്ചാൽ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അഭൗതികതയിലാണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. ഭൗതികത്തിന് അപ്പുറത്താണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത് ആത്മീയത്തില്. അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയായിരിക്കും? കല്ല് കണ്ടാലും മണ്ണ് കണ്ടാലും സ്വർണം കണ്ടാലും ആ വ്യക്തിക്ക് ഒരുപോലെയാണ്. കാരണം ആ വ്യക്തിക്ക് ഒന്നിനോടും എന്തില്ല? ആഗ്രഹങ്ങളില്ല, ഇഷ്ടാനിഷ്ടങ്ങളില്ല, ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാറ്റിനെയും ഒരേപോലെ കാണാനായിട്ട് ഈ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗിക്ക് സാധിക്കും. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിലെത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം അതാണ് എന്ത്? ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്തുദിക്കില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിനെന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരാളുമായിട്ട് സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. അപ്പൊ ലൗകികമായ ഒരു പാണ്ഡിത്യം കൊണ്ട് ഒരാൾക്കും കൃഷ്ണാവബോധം ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്ക് എന്തിനു വേണം? ലൗകികമായ പാണ്ഡിത്യം കൊണ്ടല്ല നമുക്ക് കൃഷ്ണാവബോധം ഉണ്ടാകുന്നത്. അതിന് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം അറിയുന്നവരുമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സഹവസിക്കേണ്ടത്. അതായത് വിശുദ്ധ ഭക്തന്മാരുമായിട്ട്, ശുദ്ധ ഭക്തന്മാരുമായിട്ടാണ് നമുക്ക് സഹവസിക്കേണ്ടത്. ഭഗവാന്റെ കരുണ മൂലം ആ ജ്ഞാനത്തെ സാക്ഷാത്കരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയാം. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് വരണമെങ്കിൽ, ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം നമുക്ക് കിട്ടണമെങ്കിൽ അവിടെ ആരുടെ കാരുണ്യം ആവശ്യമാണ്? ഭഗവാന്റെ കാരുണ്യം നമുക്ക് അവിടെ ആവശ്യമാണ്. ഒരു ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് ആ വ്യക്തി. അപ്പൊ ആ വ്യക്തിയാണെങ്കിലോ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ സംതൃപ്തനായിരിക്കും. ആ ജ്ഞാന സാക്ഷാത്കാരം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തേടുന്നത് ആ വ്യക്തിയെ പരിപൂർണതയിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം നേടുമ്പോൾ അയാളെ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ഒരു ശ്ലോകാണ്. ഭക്തിയെ കുറിച്ച് പറയുന്ന ഒരു പുസ്തകമാണിത്. ഭക്തിരസാമൃത സിന്ധു നമ്മുടെ ലെവൽ 3 നമ്മൾ പഠിക്കുന്ന ഒരു ബുക്കാണിത്. അഥ ശ്രീകൃഷ്ണ നാമാതി നാഭാവേദ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവാസുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമരൂപ ഗുണം ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമരൂപ ഗുണം ഇത്യാദികളെയും അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളൊന്നും ആർക്കും ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, മാലിന്യം നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മാലിന്യം നിറഞ്ഞു കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചൊന്നും നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഭഗവാന്റെ സേവനം ചെയ്ത് നമ്മൾ പരിപൂരിതമാകുമ്പോൾ, നമ്മളെന്താണ് നമ്മൾ പരിശുദ്ധരാകുമ്പോ, ഭഗവാന്റെ സേവനം ചെയ്ത് പരിശുദ്ധരാകുമ്പോ നമുക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ നാമരൂപ ഗുണത്തെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ശ്ലോകമാണ്. എപ്പോഴാണ് നമ്മള് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നത്, അപ്പം മാത്രമേ നമുക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ചും അറിയാനായിട്ട് മനസ്സിലാക്കാനും സാധിക്കൂ, ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ കേൾക്കും, പക്ഷെ നമുക്കത് ഗ്രഹിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമാകണം.
ഇനി അർജുനനോട് ഭഗവാൻ പറയുന്നത്, നമ്മൾ ഇപ്പൊ പറഞ്ഞത് എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് അല്ലെ. ഇനി അർജുനനോട് പറയണ മനസ്സ് മാത്രം നിയന്ത്രിച്ച പോരാ അർജുന, വേറെ എന്താണ് പറയുന്നത് ഇവിടെ? നാത്യശ്നതസ്തു യോഗോസ്തി നാചൈകാന്ത മനസ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ അർജുനനോട് പറയുന്നതാണ് ഭഗവാൻ പറയണത്, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ യോഗിയാവാനായിട്ട്. പിന്നെ എന്ത് വേണം? ഭക്ഷണവും ഉറക്കം കൂടി നിയന്ത്രിക്കണം. കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും എന്ത് സാധിക്കില്ല? യോഗിയാവാൻ കഴിയില്ല. ഭഗവാൻ പറയാണ് അർജുനനോട്, അപ്പൊ നീ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, എന്തിനേം കൂടി വേണം? ഭക്ഷണവും ഉറക്കവും കൂടി നിയന്ത്രിക്കണം. അതിനും നിയന്ത്രണം കൈവന്നാലേ യോഗിയാവാൻ ഒരാൾക്ക് സാധിക്കുള്ളൂ. പിന്നെന്താ പറഞ്ഞിവിടെ? യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. അപ്പൊ 4 കാര്യങ്ങളാണ് നിയന്ത്രിക്കേണ്ടത്: ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഇവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ്? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഈ 4 കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. ആഹാരം നിയന്ത്രിക്കണം, നിദ്ര നിയന്ത്രിക്കണം, വികാരങ്ങൾ, നമ്മുടെ ഇന്ദ്രിയ വികാരങ്ങളെല്ലാം നിയന്ത്രിക്കാനായിട്ട്, എല്ലാ ഇന്ദ്രിയങ്ങളുടെ വികാരങ്ങൾ അതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കണം. പിന്നെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഈ കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമ്മുടെ സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് നമുക്ക് സാധിക്കും. യോ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവന് നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എവിടെയും ഞാനുണ്ട്, എല്ലാവിടവും ഞാനുണ്ട്, എല്ലാറ്റിലും ഞാനുണ്ട് എന്ന് കാണുന്നവന് ഒരിക്കലും ആര് നഷ്ടപ്പെടില്ല? ഭഗവാൻ നഷ്ടപ്പെടില്ല. മാത്രമല്ല അവൻ എനിക്ക് നഷ്ടപ്പെടില്ല എന്ന ഭഗവാൻ പറയണത്. ഇവിടെ എല്ലാവിടും ഭഗവാനുണ്ട്. ഭഗവാൻ എന്താണ്? എല്ലാവിടും, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാണ്. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായത് കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമല്ല, നമ്മൾ കണ്ടു അല്ലെ, കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ എല്ലാറ്റിലും ഭഗവാൻ അടങ്ങിയിട്ടുണ്ട്. ഭഗവാന്റെ അംശമാണ് എല്ലാവരും, എല്ലാറ്റിലും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല. ആ ഭഗവാന് അവന് നഷ്ടപ്പെടുന്നില്ല. ഇവിടെ പ്രഹ്ലാദകുമാരന്റെ അടുത്ത് പ്രഹ്ലാദന്റെ അച്ഛൻ ചോദിച്ചു, നിന്റെ ഭഗവാൻ എവിടെയുള്ളെന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് എല്ലാവിടും ഉണ്ടെന്ന് ചോദിച്ചു. എല്ലാവിടും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി, നിന്റെ ഭഗവാൻ ഈ തൂണിലുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ എന്താ പറഞ്ഞത്? ഈ തൂണിലും എന്റെ ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ പ്രഹ്ലാദന്റെ വാക്ക് സത്യമാക്കാൻ ഭഗവാൻ എവിടെന്നാ വരുന്നത്? നരസിംഹമായിട്ട് അവതരിക്കുന്നത്. തൂണിൽ നിന്നാണ് നരസിംഹ അവതാരം വരുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ്? എല്ലാവിടും ആര് നിറഞ്ഞു നിൽക്കുന്നുണ്ട്? ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഭഗവാനെ എവിടെയും കാണാനായിട്ട് സാധിക്കും. കൃഷ്ണൻ എല്ലാത്തിലും അധിവസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണന്റെ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കും. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ആവിഷ്കാരങ്ങളും ഭഗവാന്റെ ശക്തിയാണെന്നുള്ളത് അങ്ങനെയുള്ള വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഓരോന്ന് കാണുമ്പോഴും ആ വ്യക്തി എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കും. ആ വ്യക്തി കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കും. അപ്പൊ എന്ത് കാണുമ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം ആർക്കുണ്ടായിരിക്കും? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് ഉണ്ടായിരിക്കും. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല എന്നും എല്ലാറ്റിന്റെ നാഥൻ കൃഷ്ണനാണ്, ഇതാണ്
എന്തിന്റെ സിദ്ധാന്തം? മൗലിക കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. എല്ലാറ്റിന്റെ നാഥൻ ആരാണ്? ഭഗവാനാണ്. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം എന്ന് പറയുന്നത്. അതാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം ഭഗവാന്റെ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കി അത് ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കും. മാത്രമല്ല എന്താണ് മനസ്സിലാക്കുന്നത്? ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല എന്നും എല്ലാറ്റിന്റെയും നാഥൻ ഭഗവാനാണെന്നും മനസ്സിലാക്കുക. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് അതാണ്. ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. എല്ലാറ്റിന്റെയും നാഥൻ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പ്രേമാഞ്ജനചുരിത ഭക്തി വിലോചനേന സന്താ തദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പോഴെന്താ പറഞ്ഞത്? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ഭക്തന്റെ ഇത് ഏതിലെ വരികളാണിത്? ഏതിലാണ് പറഞ്ഞിരിക്കുന്നത്? ബ്രഹ്മസംഹിതയിൽ അല്ലെ? ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ് ഭഗവാനെ. ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. തന്റെ ശാശ്വതമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നു എന്നാണ് ബ്രഹ്മാവിടെ സ്തുതിച്ചിരിക്കുന്നത്. അപ്പം ബ്രഹ്മാവിന്റെ സ്തുതിയാണിത്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നതെന്ന് ഇവിടെ ബ്രഹ്മാവ് പറയുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ എന്താ ഭഗവാനോട് പറയുന്നത്? ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. ചഞ്ചലം ഹി മന കൃഷ്ണ. കൃഷ്ണ എന്താണ് പറഞ്ഞിവിടെ? എന്റെ മനസ്സ് ഇവിടെ പറയുന്നതാണ്, മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പറയാണ് മനസ്സ് എന്ന് പറയുന്നത് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, മാത്രമല്ല അത് ബലമേറിയതാണ്, അത് വഴങ്ങാത്തതാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പറയണത് കാറ്റിനെ വേണമെങ്കിൽ പിന്നെയും പിടിച്ചു നിർത്താം, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് അതിനേക്കാളും ബുദ്ധിമുട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ് കൃഷ്ണ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ് അല്ലെ? അർജുനൻ ഗുരു പല പരീക്ഷണങ്ങൾ നടത്തിയപ്പോഴും എല്ലാ പരീക്ഷണങ്ങളിലും വിജയിച്ചതാണ് ആര്? അർജുനൻ. ആ അർജുനനാണ് ഇവിടെ എന്ത് പറയണത്? തന്റെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. മനസ്സെന്ന് വെച്ചാൽ കാറ്റിനെ പിന്നെയും പിടിച്ചു നിർത്താം, പക്ഷെ മനസ്സെന്ന് പറഞ്ഞാൽ ചഞ്ചലമായിട്ടുള്ളതെന്ന് പറയുന്നത് ആരാണ്? ഇവിടെ അർജുനൻ. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കണത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അർജുനനോട് ഭഗവാൻ പറയുന്നത്, ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര അർജുന, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നത്, മഹാബാഹുവായ അർജുന, കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. നമുക്ക് സ്ഥിരമായിട്ട് നമ്മളത് പരിശീലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് അതിനെ അടക്കാനായിട്ട് സാധിക്കും എന്ന് പറയാണ്. അപ്പൊ നമുക്ക് പെട്ടെന്നല്ലാണ്ട് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. പക്ഷെ നിരന്തരം നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അഭ്യാസേനത്തു കൗന്ദേയ എന്നാണ് ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇനി അർജുനൻ അടുത്ത ചോദ്യം ചോദിക്കുന്നതാണ്, അങ്ങനെ ശരി, ഞാനിപ്പോ മനസ്സിനൊക്കെ നിയന്ത്രിച്ചു, ഞാനിപ്പോ ഭക്തി സേവനമൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി, ഭക്തിയോഗം ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി, പക്ഷെ കുറെ കഴിഞ്ഞപ്പോ എനിക്കത് എന്തെങ്കിലും കാരണം കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല, എനിക്കത് മുഴുവനാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് ചെയ്യാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് എനിക്ക് സംഭവിക്കുക എന്നാണ് അർജുനൻ അടുത്ത ചോദ്യം. നമ്മൾ ചിന്തിക്കുന്ന ഒരു ചോദ്യമാണല്ലോ. ഇപ്പൊ നമ്മളോട് നാമം ജപിക്കാന്ന് പറഞ്ഞു, നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നു, ഭാഗവതം ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നു, നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമെന്ന് വിചാരിക്കും നമ്മൾ. സ്വാഭാവിക
സ്വാഭാവികമാണ്. അതെല്ലാവർക്കും തോന്നുന്ന ഒരു ചിന്തയാണ് ഇവിടെ അർജുനന് വന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? പ്രാപ്യ പുണ്യകൃതാം ലോക നുഷ്ഠിതാ ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജയപ്പെടുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വന്ന് പിറക്കുന്നു. അപ്പൊ അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്ന വ്യക്തി പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകങ്ങളിലെ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ അവിടെ വാഴും. അപ്പൊ ഇങ്ങനെ യോഗത്തിൽ നമ്മൾ ഈ ഭക്തിയോഗം ചെയ്യാൻ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാല് നമ്മൾ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് എവിടെ പോകണം? പുണ്യലോകത്തിൽ പോകണം. അപ്പൊ ഭഗവാന്റെ നാമം ചൊല്ലായിരുന്നു, അല്ലെങ്കിൽ ഭഗവത്ഗീത ക്ലാസ് കേൾക്കായിരുന്നു, ഭാഗവതം കേൾക്കായിരുന്നു. അപ്പൊ നമുക്ക് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം, പുണ്യഫലങ്ങൾ. അത് അനുഭവിക്കാൻ വേണ്ടി എവിടെ പോകും? നമ്മള് സ്വർഗലോകത്ത് പോയിട്ട് ആ പുണ്യഫലങ്ങൾ അനുഭവിച്ച് വരുമ്പോ ശേഷം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വരാൻ വൈകി, അമ്പലത്തിൽ പോയതായിരുന്നു. അപ്പൊ ഇപ്പൊ വന്ന് ചേരുക. ഞാൻ ഉച്ചയാകുമ്പത്തെ ക്ലാസ് കുറച്ച് കേട്ടായിരുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഉപരിലോകങ്ങളിലെ ആനന്ദം അനുഭവിച്ച് അസംഖ്യ സംവത്സരങ്ങൾ വാണതിന് ശേഷം നമ്മൾ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ ആ സ്വർഗലോകത്ത് നമ്മൾ ആ ഫലങ്ങളൊക്കെ അനുഭവിച്ച് പിന്നെ നമ്മൾ വീണ്ടും എവിടെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും? ഈ മനുഷ്യ ലോകത്തിൽ അല്ലെങ്കിൽ ഭൂലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ജന്മം എടുക്കുമ്പോൾ നമ്മൾ എവിടെയാണ് ജന്മം എടുക്കുന്നത്? നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ പിറക്കുന്നു. അപ്പൊ നമ്മൾ എവിടെ വന്ന് ജന്മം എടുക്കും? നീതിനിഷ്ഠരുള്ള കുടുംബങ്ങളില്, പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളില്, ധനികരുടെ കുടുംബങ്ങളില്, വൈഷ്ണവരുടെ കുടുംബങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ വന്നിട്ട് ജന്മം എടുക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ആ കുടുംബത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വീണ്ടും എന്ത് ചെയ്യാനുള്ള അവസരം കിട്ടും? അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഭക്തി ചെയ്യാനുള്ള അവസരം നമുക്ക് വീണ്ടും കൃഷ്ണാവബോധത്തില് ഉയരാനായിട്ട് സാധിക്കും നമുക്ക്. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ഇപ്പോ നഷ്ടം സംഭവിക്കുന്നില്ല. നമ്മൾ ഒരു ദിവസം ക്ലാസ് കേട്ടുള്ളെങ്കിൽ ആ ഒരു ദിവസത്തെ ഫലം നമുക്ക് കിട്ടും. 10 ദിവസം നാമം ജപിച്ചാൽ 10 ദിവസത്തെ ഫലം നമുക്ക് എന്തായാലും കിട്ടും. അതാണ് പറയണത്. അങ്ങനെയുള്ളവര് എന്താണ് ആ പുണ്യകർമ്മ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സ്വർഗലോകത്തിൽ പോയിട്ട് അത് അനുഭവിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും മർത്യലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കും. പക്ഷെ ആ ജന്മം എടുക്കുന്നത് നീതിനിഷ്ഠയുള്ള കുടുംബങ്ങളിലായിരിക്കും, പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളിലെ, ധനികരുടെ കുടുംബങ്ങളിലൊക്കെ വന്നിട്ടാണ് ജന്മം എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ഭഗവാൻ യോഗികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് ഭഗവാൻ പറയാണ്. യോഗി നാമപി സർവേഷ മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളെയും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇവിടെ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുക, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവനാണ് ആര്? യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ യോഗി. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ആരാണ്? അങ്ങനെയുള്ള യോഗികളാണ് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, പിന്നെ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവനാണ് ആര്? എല്ലാ യോഗികളെയും വെച്ച് ഉത്തമനായ യോഗി. എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ഇവരായിരിക്കും എന്നതാണ് ആരുടെ അഭിപ്രായം? ഭഗവാന്റെ അഭിപ്രായം. എപ്പോഴും ഭഗവാനിൽ വിശ്വസിക്കണം. പിന്നെ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഭഗവാന്റെ സേവന ഉത്സാഹത്തോടു കൂടി പ്രേമത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യാം. അങ്ങനെയുള്ളവരാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. അവരാണ് ഭഗവാൻ ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ ഏറ്റവും ഉത്തമനായ യോഗി ആരാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗം ഭക്തിയോഗ. ഭക്തിയോഗം നമ്മൾ പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഭക്തിയോഗം. മറ്റുള്ള യോഗകളെ അപേക്ഷിച്ച് നോക്കുമ്പോ നമുക്കറിയാം, സത്യയുഗത്തിൽ നമ്മൾ എന്താണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന? യജ്ഞം, ധ്യാനമായിരുന്നു. ത്രേതായുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് യജ്ഞമായിരുന്നു. ദ്വാപര യുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് വിഗ്രഹാരാധനയാണ്. കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യുക. ഹരിനാമ സങ്കീർത്തനമാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. അപ്പൊ കലിയുഗത്തിൽ നമ്മള്
ഇതൊന്നും ചെയ്യുന്ന ഫലം നമുക്ക് ഏതൊന്നും കൊണ്ട് കിട്ടും? ഹരിനാമ സങ്കീർത്തനം ചെയ്യുന്നത് കൊണ്ട് കിട്ടും. വിഗ്രഹാരാധന ചെയ്യുന്നതിന്റെയും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിന്റെയും ധ്യാനങ്ങൾ ചെയ്താലും കിട്ടുന്ന ഫലം തന്നെ നമുക്ക് ഹരിനാമ സങ്കീർത്തനം മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് കലിയുഗത്തിൽ നേടാനായിട്ട് സാധിക്കും. ഇവിടെ പറയുന്നത് ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ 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 ഗതിരന്യത്യ എന്ന് പറയുന്നത്. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറൊരു മാർഗ്ഗമില്ല, വേറൊരു മാർഗ്ഗമില്ല, വേറൊരു മാർഗ്ഗമില്ല എന്നാ പറയണത്. കലിയുഗത്തിൽ നമ്മള് എന്താണ് പറയണത്? ഹരിയുടെ നാമം ജപിക്കുക എന്നല്ലാതെ നമുക്ക് ഈ സാക്ഷാത്കാരം നേടാനായിട്ട് വേറെ ഒരു വഴി നമുക്കില്ല എന്നാണ്, വേറൊരു വഴി നമുക്കില്ല എന്നാണ് ഇതിൽ പറയുന്നത്, ഇവിടെ പറയുന്നത്. അപ്പൊ കലിയുഗത്തിൽ നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാന്റെ നാമം മാത്രം ജപിച്ചാൽ മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നാമജപം മാത്രം നമുക്ക് മതി കലിയുഗത്തില്. അപ്പൊ നമ്മള് ഈ ഭക്തിയോഗം മറ്റുള്ള തമ്മിലുള്ള വ്യത്യാസമാണ്. ഭക്തിയോഗം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി പോണതും ലിഫ്റ്റിൽ കയറി പോണതും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. ലിഫ്റ്റ് കലിസ്വന്തോപനിഷത്തിൽ പറയുന്നതാട്ടോ അത്. അല്ല, ബൃഹദ്നാരദീയ പുരാണത്തില്, സോറി, ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ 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 എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഈ കലഹവും കാപ്പട്യവും നിറഞ്ഞ ഈ കലിയുഗത്തില് മോക്ഷത്തിനായിട്ടുള്ള ഒരേ ഒരു മാർഗം നമുക്ക് എന്താണ്? തിരുനാമം ജപിക്കാന്നാണ്. വേറൊരു മാർഗ്ഗമില്ല, വേറൊരു മാർഗ്ഗമില്ല, വേറൊരു മാർഗ്ഗമില്ല. അത് ബൃഹദ്നാരദീയ പുരാണത്തില് പറയുന്നതാണ്. കലിസന്ധോപനിഷത്തിൽ പറയുന്നത് ഇതാണ്: ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമേ ഹരേ ഹരേ, ഇതി ഷോഡശകം നാംനാം കലികൽമഷ നാശനം നാഥ പാര. പറഞ്ഞു എന്തെങ്കിലും ആരെങ്കിലും? ഹരേ കൃഷ്ണ. നാഥപരതരോപായ സർവവേദേഷു ദൃശ്യത്തെ. 32 വർണ്ണങ്ങളുള്ള ഈ 16 നാമങ്ങളാണ് കലിയുഗത്തിന്റെ ദോഷങ്ങളെ തടയാനുള്ള ഏക മാർഗം. മറ്റൊരു ഉപായമില്ലെന്ന് എല്ലാ വേദശാസ്ത്രങ്ങളും ഉദ്ഘോഷിക്കുന്നു. കലിസന്ധോപനിഷത്തില് പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് കലിയുടെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറെ ഒരു മാർഗവും നമുക്കില്ല എന്നുള്ളതാണ് ശാസ്ത്രങ്ങളില് പറയുന്നത്. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്ന് മാത്രം. അപ്പൊ നമുക്ക് ഭക്തിയോഗവും മറ്റുള്ളതും തമ്മിലുള്ള വ്യത്യാസം പറയണം. ഭക്തിയോഗം നമ്മള് ഇതില് ലിഫ്റ്റില് പോണ പോലെയാ. നമ്മൊരു ബട്ടൺ ഇട്ടാൽ നേരെ മുകളിലെത്തി. എന്താ പറയാ, ക്ഷീണവും ഇല്ല, ഒന്നുമില്ല, സമയവും ഒക്കെ ലാഭമാണ്. പക്ഷെ സ്റ്റെപ്പ് കയറി പോണെങ്കിലോ നമ്മൾ ക്ഷീണിച്ച് അവശതയായി കുറെ സമയം എടുത്തിട്ടാണ് നമ്മൾ മുകളിലെത്തുന്നത്, അല്ലെ? കുറെ സമയം പിടിക്കും നമുക്ക് അവിടെ എത്താനായിട്ട്. എത്തണമെന്നില്ല, നമുക്ക് കുറച്ചെത്തുമ്പോൾ ക്ഷീണിക്കാൻ അവിടെ ഇരിക്കും, ചിലപ്പോൾ നമ്മൾ താഴ്ത്തിക്ക് ഇറങ്ങിയും പോരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കമ്പാരിസൺ എങ്ങനെയാണ്? സ്റ്റെപ്പും ലിഫ്റ്റും പോലെയാണ് ഭക്തിയോഗവും മറ്റുള്ള യോഗകളും. ഈ ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങൾ വെച്ച് പറയുമ്പോൾ ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ച അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തിന്റെ ഉദ്ദേശം. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണമെന്ന് നാരായണീയ സംഹിതയിൽ പറയുന്നതാണ്. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ചൊല്ലണം എന്നുള്ളതാണ് നാരായണ സംഹിതയിലും പറയുന്നത്. അപ്പൊ കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? യജ്ഞം അതൊന്നല്ല, നാമജപമാണ് നമ്മൾ ചെയ്യേണ്ടത്. ചെയ്യുന്നത് കൊണ്ട് തെറ്റെന്നല്ല പറയണത്, ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കുറവായിരിക്കും. അതെന്തുകൊണ്ട്? അതിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ വേറൊന്നും കൂടി ആശ്രയിച്ചിരിക്കുന്നതാണ്. അപ്പൊ അത് നമുക്കൊന്നും പരിശുദ്ധമായത് കിട്ടണമെന്നില്ല. എല്ലാ വേദ സാഹിത്യങ്ങളിലൂടെയും തെരഞ്ഞതിന് ശേഷവും ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ രീതി കണ്ടെത്താൻ കഴിയില്ല. എല്ലാ വേദ സാഹിത്യങ്ങളും തെരഞ്ഞാലും നമുക്ക് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തില് ഗംഭീരമായിട്ടുള്ളൊരു രീതി നമുക്ക് വേറെ കണ്ടെത്താനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. കലിസന്ധോപനിഷത്തില് പറയുന്നതാണത്. പിന്നെ ഭാഗവതത്തിൽ പറയുന്നതാണ്. 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിൽ പറയുന്നത്: എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെ കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴുമുണ്ട്. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. അപ്പൊ കലിയുഗത്തില് തെറ്റുകൾ നിറഞ്ഞ യുഗമാണ് കലിയുഗം. പക്ഷെ എന്നിരുന്നാലും ഈ കലിയുഗത്തില് നല്ലൊരു ഗുണം ഇപ്പോഴും ഉണ്ട്. എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമജപത്തിലൂടെ നമ്മൾ ഭൗതികമായിട്ടുള്ള നമ്മുടെ എല്ലാ വിധത്തിലുള്ള
അടിമത്തത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ വിധത്തിലുള്ള അഴുക്കുകളിൽ നിന്നും മുക്തനാകാനും നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും. അപ്പൊ കലിയുഗം എന്ന് പറയുന്നത് തെറ്റുകൾ നിറഞ്ഞ യുഗമാണെങ്കിലും കാപ്പട്യം നിറഞ്ഞ യുഗമാണെങ്കിലും ഈ കലിയുഗത്തിൽ ഒരു നല്ലൊരു ഗുണമുള്ളത് എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് ഈ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നും മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഭഗവത്ഗീതയില് 10-ാം അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, തിരുനാമങ്ങളിൽ ഞാൻ ആരാണ്? യജ്ഞങ്ങളിൽ ഞാൻ തിരുനാമ ജപമാണ്. യജ്ഞങ്ങളിൽ ഞാൻ തിരുനാമ ജപമാണെന്ന് ഭഗവാൻ പറയുന്നു. യജ്ഞാനം ജപയജ്ഞോസ്മി എന്നാ പറയണത്. യജ്ഞങ്ങളിൽ ഞാൻ തിരുനാമ ജപമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവത്ഗീതയില് പറയുന്നതാണ്. പിന്നെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നത്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. അപ്പൊ ഭഗവാന്റെ നാമം ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസം ഇല്ല എന്ന് പറയുന്നത്. ഭഗവാന് കൃഷ്ണ, ഗോവിന്ദ അങ്ങനെ പല തരത്തില് നിരവധി പേരുകൾ ഭഗവാനുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഭഗവാന്റെ എല്ലാ കഴിവുകളും ആ പേരുകളില് നിക്ഷേപിച്ചിട്ടുമുണ്ട്. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസവുമില്ല. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നാമം ജപിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലേണ്ടതാണ്. അപ്പൊ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് നമ്മൾ എന്ത് വേണം? പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. അതാണ് പഞ്ചതത്വ മന്ത്രം എന്നാണ് പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലേണ്ടതാണ്. എന്താണ് തുടങ്ങേണ്ടത്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അതാണ് പഞ്ചതത്വ മന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുൻപ് ഇത് തൊള്ളിയിട്ട് വേണം നമ്മൾ എന്ത് ചെല്ലാൻ? മന്ത്രം ചൊല്ലാനായിട്ട്. അപ്പോൾ ഇവിടെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ. അപ്പൊ ചൈതന്യ പ്രഭു എന്ന് പറയുന്നത് ആരാണ്? മഹാപ്രഭു എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണന്റെ അവതാരാണ് ചൈതന്യ മഹാപ്രഭു. നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ്. അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപമാണ്. അവർ രണ്ടുപേരും കൂടിയിട്ടുള്ള അവതാരമാണ് ആര്? അദ്വൈതാചാര്യര്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. അപ്പൊ ഈ 5 പേര് പറയുന്നത് ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ, നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമൻ, അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് മഹാദേവന്റെ വിഷ്ണുവിന്റെയും അവതാരം, ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണി, ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷി. ഈ 5 പേരാണ് ആര്? പഞ്ചതത്വം എന്നറിയപ്പെടുന്നത്. ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നാമം ജപിക്കാനായിട്ട് തുടങ്ങേണ്ടത്. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് അറിയാതെയും അറിഞ്ഞും കുറേ തെറ്റുകൾ നമുക്ക് സംഭവിക്കും. അപ്പൊ ഇവര് 5 പേര് ഗുരുക്കന്മാരാണ്, ഗുരുതത്വങ്ങളാണ്. ഇവരെ നമ്മൾ നമിച്ചുകൊണ്ട് നാമം ജപിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ ഇവര് ആരാണ്? ഗുരുക്കന്മാരാണ് അല്ലെ. ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിനെ മാറ്റാനായിട്ട്, പൊറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് ഗുരുവിനെ റെക്കമെൻഡ് ചെയ്യാനായിട്ട്, ഭഗവാന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാൻ ആർക്കാ സാധിക്കുള്ളൂ? ഗുരുവിനെ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്നും നാമം ജപിക്കുമ്പോ ഈ 5 പേരെ പ്രണാമ മന്ത്രം ചൊല്ലിയിട്ട് വേണം നമ്മൾ നാമജപം തുടങ്ങാനായിട്ട്. മഹാമന്ത്രം ചൊല്ലുന്നതിന് നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത്? മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ, അത് നമ്മൾ കേൾക്കേണ്ട രീതിയിൽ, നമുക്ക് കേൾക്കേണ്ട ഉച്ചത്തിലായിരിക്കണം നമ്മൾ മന്ത്രം ചൊല്ലേണ്ടത്. ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. അപ്പൊ നമ്മൾ ചൊല്ലുമ്പോ ഓരോ പേരും നമ്മൾ കൃത്യമായിട്ട് ഉച്ചരിച്ചിരിക്കണം. അതായത് ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാനെ വിളിക്കുകയാണ് നമ്മൾ ശരിക്കും. അപ്പൊ ഭഗവാനെ വിളിക്കുമ്പോ കൃഷ്ണ രാമ എന്ന് ശരിക്കും ഉച്ചരിക്കണം. ആദരവോടെ ഭക്തിയോടെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? നാമം ജപിക്കാനായിട്ട്. ഏത് സ്ഥലത്തും എങ്ങനെ ഇരുന്ന് നടന്ന് ദിശയും ഒന്നും നോക്കണ്ട നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇരുന്ന്, ഏത് സ്ഥലത്ത് ഇരുന്ന് നാമം ജപിക്കാം, ഇരുന്നും നടന്നും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാനായിട്ട് സാധിക്കും. എപ്പ വേണമെങ്കിലും നാമം ജപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ നല്ല സമയം ഏതാ പറയണത്? ബ്രഹ്മമുഹൂർത്ത സമയത്താണ് നാമം ചൊല്ലാനായിട്ട് ഉത്തമമായിട്ട് പറയുന്നത്. പക്ഷെ ഏത് സമയത്തായാലും നമുക്ക് നാമം ജപിക്കാം.
കുളിക്കുന്നതിന് മുന്നും കുളിച്ചതിന് ശേഷവും എങ്ങനെ വേണമെങ്കിലും നാമം ജപിക്കും. ഇപ്പൊ വയ്യായൊക്കെ ഉള്ളവരാണെങ്കിൽ കുളിച്ചിട്ട് നാമം ജപിക്കണം, യാതൊരു നിർബന്ധമില്ല. അല്ലാതെ കൈയും കാലും മുഖം കഴുകിയിരുന്ന് വന്നിട്ടും നാമം ജപിക്കാനായിട്ട് സാധിക്കും. എണ്ണം വെച്ച് മഹാമന്ത്രം ചെല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അപ്പൊ നാമം ജപിക്കുമ്പോൾ നമുക്ക് എന്ത് വേണം? എണ്ണം വെച്ചിട്ട് വേണം മന്ത്രം ജപിക്കാനായിട്ട്. കാരണം നാമജപം ജപിക്കുമ്പോ 108 മാലയിലുള്ള ഒരു 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് നമ്മൾ നാമജപം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എണ്ണം വെച്ചിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നാമജപം തുടങ്ങേണ്ടത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. അപ്പൊ എന്നും എന്ത് വേണം? 108 തവണയെങ്കിലും നമുക്ക് മന്ത്രം ജപിക്കണം. ഒരു ദിവസം ഒരു മാല എന്ന് പറയുന്നത് 108 മുത്താണുള്ളത്. അപ്പൊ 108 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? മന്ത്രം ജപിക്കാനായിട്ട് നോക്കണം. അത് മന്ത്രം ഏതാണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ 108 മുത്തുള്ള ഇങ്ങനെയായിരിക്കണം നമ്മൾ മന്ത്രം ചൊല്ലുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നാണിത് അറിയപ്പെടുന്നത്. മഹാമന്ത്രമാണിത്. ഹരേ കൃഷ്ണ മഹാമന്ത്രമാണിത്. അതുകൊണ്ട് അത് നമ്മൾ ഇങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഇങ്ങനെയായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് നാമം ജപിക്കുമ്പോ? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. ചൊല്ലുമ്പോ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് കൂടി പറഞ്ഞാലേ അത് മുഴുവനാകുള്ളൂ. അല്ലാണ്ട് ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. ജപമാലയിലെ കൃഷ്ണാമുത്തിൽ മന്ത്രം ചൊല്ലരുത്. അപ്പൊ ജപമാലയമേല് ഒരു മുത്ത് എക്സ്ട്രാ മുകളിലേക്ക് നിൽക്കണ കാണാം, ഒറ്റയ്ക്ക് ഒരു മുത്ത്. ആ മുത്ത് ഗുരുമുത്ത് എന്നാ പറയുന്നത്. മേരുമുത്ത്, ഗുരുമുത്ത് എന്നൊക്കെ പറയും. ആ മുത്തില് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മന്ത്രം ചൊല്ലാൻ പാടില്ല. അത് നമ്മൾ ഈ പറഞ്ഞ പഞ്ചതത്വ മന്ത്രം ചൊല്ലാനായിട്ട് നമുക്ക് ഏത് ഉപയോഗിക്കാം? ആ മുത്തുമേൽ പിടിച്ചിട്ട് പഞ്ചതത്വ മന്ത്രം ചൊല്ലാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെയുള്ള വരുന്ന മുത്തുമെന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നാമജപം തുടങ്ങേണ്ടത്. പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലാൻ പാടില്ല. TV കണ്ടുകൊണ്ടും മൊബൈൽ നോക്കിക്കൊണ്ടും നമ്മൾ എന്ത് ചെയ്യരുത്? മഹാമന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. നാമജപത്തിന്റെ ഗുണങ്ങള്. നാമജപം ചെയ്തുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ഉണ്ടാവുന്നത്? സമാധാനം. ഫസ്റ്റ് പറയുന്നത് എന്താണ്? മനസമാധാനം നമുക്ക് ഉണ്ടാകും. പിന്നെ യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ ജ്ഞാനോദയം. 3 ഗുണങ്ങളാണ് എന്ത് പറയുന്നത്? നാമജപത്തിന്റെ. ഒന്ന് മനസമാധാനം ഉണ്ടാകും, പിന്നെ യഥാർത്ഥ സന്തോഷം അനുഭവിക്കാനും ജ്ഞാനോദയത്തിനും എന്ത് കാരണമാകും? നമുക്ക് നാമജപത്തിലൂടെ സാധിക്കും. ഒറ്റയ്ക്കും കൂട്ടായിട്ടും ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഏത് ദിശയിലേക്ക് വേണമെങ്കിലും ഇരുന്ന് നാമം ജപിക്കാം. ഒറ്റയ്ക്ക് ഏത് ദിശയിലേക്ക് തിരിഞ്ഞാലും നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. പുസ്തകം വായിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. ഇനിയിപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയുന്നത്. ഇവിടെ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് നാമം ജപിക്കുമ്പോ എന്തൊക്കെയാണ് ചെയ്യാൻ പാടുള്ളത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തതെന്നാണ് ഇപ്പൊ നമ്മള് ഈ കണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഹരേ കൃഷ്ണ മാതാജി. മൂന്നാമത്തെ ഗുണങ്ങൾ ഒന്ന് പറയൂ. മൂന്നാമത്തത് ജ്ഞാനോദയം, അറിവ്. നാമജപത്തിന്റെ ഗുണങ്ങൾ ഒന്നുകൂടി പറയൂ. അതേപ്പോ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ പറയാട്ടോ. അതിൽ വരുന്നതല്ലേ മനസമാധാനം ഒന്ന്, പിന്നെ സന്തോഷം, സന്തോഷം, ജ്ഞാനോദയം. നാളത്തോട്ട് ജപമാല കിട്ടി എല്ലാവർക്കും? കിട്ടിയില്ല കിട്ടിയിട്ടില്ല? മാതാജി, എനിക്കൊരു ജപമാല വാങ്ങാൻ എന്താ വഴി? വെളിയിലൊന്നും പോകാറില്ല. ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നത് കൊച്ചുമക്കളോടെ പറയാം അല്ലേ? പറഞ്ഞാ മതി. ബുക്ക് ഉണ്ടോ കയ്യില്? ഭഗവത്ഗീത. ഭഗവത്ഗീത യഥാരൂപം ഇല്ല, വേറെ ബുക്കുകളുണ്ട്. യഥാരൂപം മേടിച്ചോളൂ ഒരെണ്ണം, ആവശ്യമാണത്. അപ്പൊ എല്ലാം കൂടി ഓർഡർ ചെയ്തോളൂ. അത് എത്ര രൂപയാണ്? എല്ലാം കൂടി 700 രൂപ. 700 രൂപ. അത് ഞാൻ എങ്ങനെ GPay ഇടണോ? എന്താണ് ചെയ്യേണ്ടത്? ഒന്ന് പറയാം. അതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ തരാം ഒന്നും കൂടി കേട്ടോ. ഗ്രൂപ്പിൽ തരാം. അപ്പൊ മക്കളോട് പറഞ്ഞിട്ട് ചെയ്താൽ മതി. അപ്പൊ ബുക്ക് വരും നമ്മളെ വീട്ടിലേക്ക്. ജപമാലയും അതിന്റെ കൂടെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കിട്ടും അപ്പൊ അതില്. അല്ല, അത് പ്രീപെയ്ഡ് പോസ്റ്റ് പെയ്ഡാ? പ്രീപെയ്ഡ് അല്ലേ മാതാജി? അഡ്രസ്സും കൂടിയിട്ട് കൊടുക്കണം നമ്മളെല്ലാം കൂടിയിട്ട്.
ക്വസ്റ്റ്യൻ നോക്കാം നമുക്കൊന്ന്. അഷ്ടാംഗ യോഗയുടെ 8 പടികൾ ഏതൊക്കെയാണ്? 8 പടവുകള്. യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാരം ധ്യാനം സമാധി. യമ നിയമ ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാന സമാധി. ബദ്ധനായ ജീവാത്മാവിന്റെ ഉറ്റ സുഹൃത്തും മിത്രവും ആരാണ്? സ്വന്തം മനസ്സ്. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്? അധികം ഭക്ഷണം കഴിക്കുന്നവർക്കും കുറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും അധികം ഉറങ്ങുന്നവരും. ആർക്കും പറ്റില്ല. കുറെ കഴിച്ചാലും പറ്റില്ല, കുറച്ച് കഴിച്ചാലും പറ്റില്ല, കുറച്ച് ഉറങ്ങിയാലും കുറെ ഉറങ്ങിയാലും അല്ലെ. എല്ലാതും നമുക്ക് ശരീരം നിലനിർത്തേണ്ട രീതിയിലായിരിക്കണം നമ്മളൊക്കെ ചെയ്യേണ്ടതെന്നാണ് ഭഗവാന്റെ അഭിപ്രായത്തില്. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാൻ സാധിക്കുന്ന ഭഗവാൻ പറഞ്ഞത്? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ട് അല്ലെ. നിരന്തര പരിശീലനത്തിലൂടെ നമുക്കത് സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട്. 41ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? യോഗത്തിൽ പരാജിതനായാൽ ഒരാള് പുണ്യമുള്ള കുടുംബത്തിലോ സമ്പന്നമായ കുടുംബത്തിലോ വീണ്ടും ജനിക്കുന്നു. അതായത് നമ്മള് യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാല് നമ്മൾ അവിടെ വെച്ച് നമ്മളെ സ്റ്റോപ്പ് ആവുന്നില്ല അല്ലെ. പിന്നത്തെ നമ്മളൊരു ജന്മം എടുക്കുമ്പോ എങ്ങനെയാണ്? നമ്മൾ ആദ്യം തന്നെ ആ ചെയ്ത പുണ്യഫലം മുഴുവൻ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ ജന്മം എടുക്കും. വിമർത്തി ലോകത്തിൽ ജന്മം എടുക്കുമ്പോൾ നമ്മള് അങ്ങനെ ശ്രേഷ്ഠരായ കുടുംബങ്ങളില്, വൈഷ്ണവരുടെ കുടുംബങ്ങളില്, ധർമ്മബോധമുള്ളവരുടെ കുടുംബത്തിൽ ജന്മം എടുത്തുകൊണ്ട് വീണ്ടും എന്ത് സാധിക്കും? നമുക്കത് ഉപയോഗിക്കാനായിട്ട്, ആ അവസരം ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും എന്ത് വരില്ല, നഷ്ടം സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യോഗികൾ വെച്ച് ഉത്തമനായ യോഗി ആരാണെന്നാ ഭഗവാൻ പറഞ്ഞത്? വിശ്വാസത്തോടെ അതായത് യോഗിതാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോമം സമയയുക്ത തമോമതഃ അല്ലെ. 47ാമത്തെ ശ്ലോകം അതാണ് പറഞ്ഞത് ഭഗവാൻ. യോഗികൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ എപ്പോഴും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി എന്ന് പറഞ്ഞു. പഞ്ചതത്വ മഹാമന്ത്രം എന്താണ്? ജയ ശ്രീകൃഷ്ണ ശ്രീവാസാദി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര. അതാണ് പഞ്ചതത്വ മന്ത്രം. അത് ചൊല്ലിയിട്ട് അതൊന്നുകൂടെ വിശദീകരിച്ചു തരുമോ? ആ ഓരോരുത്തരുടെ പേരുണ്ടല്ലോ, ശ്രീകൃഷ്ണൻ, ചൈതന്യ പ്രഭു, നിത്യാനന്ദ എന്ന് പറയുന്നത്. അത് എഴുതിയപ്പോഴൊക്കെ അത് കഴിഞ്ഞു. ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരാണ്. നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ്. പിന്നെ വന്നിട്ട് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈതാചാര്യർ എന്ന് പറഞ്ഞാല് മഹാദേവനും വിഷ്ണുവിനും കൂടിയുള്ള അവതാരം. രണ്ടുപേരുടെയും കൂടിയിട്ടുള്ള അവതാരമാണ് അദ്വൈതാചാര്യര്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസാദി ശ്രീവാസൻ എന്ന് പറഞ്ഞാല് നാരദ മഹർഷി. നാരദ മഹർഷിയാണ് കേട്ടോ. ശരി. ഇനി അടുത്തത് മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? നമുക്ക് കേൾക്കേണ്ട രീതിയില് വ്യക്തമായി ഉച്ചരിക്കുന്നതോടും ഭക്തിയോടും ശ്രദ്ധയോട് കൂടി ചൊല്ലണം. നമ്മൾ കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ നാമം ചൊല്ലേണ്ടത്. ഭക്തിയോട് കൂടി ചൊല്ലണം അല്ലെ. അതിൽ പറഞ്ഞില്ലേ അങ്ങനെയായിരിക്കും ചൊല്ലേണ്ടത്. ചൊല്ലണം. നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? സമാധാനം, യഥാർത്ഥ സന്തോഷം, മനസ്സമാധാനം, യഥാർത്ഥ സന്തോഷം.